ബ്ലാക്ക് കളർ പെയിന്റ് അടിച്ചിട്ട് ഒരു പ്ലേറ്റ് എടുക്കുക അല്ലേ. അല്ലാന്നുണ്ടെങ്കിൽ പേപ്പറിലൊക്കെ നമുക്കിത് ചെയ്യാൻ എളുപ്പത്തിൽ. നമ്മളിത് പ്ലേറ്റിൽ ചെയ്യണമെന്നേ ഉള്ളൂ. എന്നിട്ട് എന്ത് സാധനം കൊണ്ടാണ് നമ്മൾ പെയിന്റ് ചെയ്യാൻ പോണേ? കാട്ടിക്കൊടുക്കൂ. എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലേ അത്? ബബിൾ റാപ്പ്. ബബിൾ റാപ്പ് കാണിച്ചു കൊടുക്കും പൊന്നൂട്ടി. എടുത്തിട്ട് അത് ഒട്ടിച്ചിട്ടില്ലല്ലോ, അങ്ങോട്ട് എടുത്തോളൂ. എടുത്ത് കാണിച്ചു കൊടുക്കും. ഓക്കെ, വട്ടത്തിൽ മുറിച്ച് വെച്ചിരിക്കുക അല്ലേ ബബിൾ റാപ്പ്. അതും കൊണ്ടാണ് നമ്മൾ ഇന്ന് പെയിന്റ് ചെയ്യാൻ പോണേ. എന്തുകൊണ്ടാണ് പെയിന്റ് ചെയ്യണേ? ബബിൾ റാപ്പ് കൊണ്ടാണ് പെയിന്റ് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പൊ അതിൽ പെയിന്റ് അടിച്ചിട്ട് നമ്മൾ ഈ പ്ലേറ്റിൽ വെക്കുക വേണ്ടുള്ളൂ. ഓക്കെ, ആദ്യം ബബിൾ റാപ്പില് റെഡ് കളറാ ഇത് കൊടുക്കണം അല്ലേ. കൊടുത്തോളൂ. ഓക്കെ, പതുക്കെ അമർത്തിക്കോളൂ. ആയിട്ടില്ല, കുറച്ചും കൂടി നന്നായി അമർത്തണേ. യെസ്, റെഡി. യെല്ലോ കളറും റെഡ് കളറും കൊടുത്തു. യെസ്, ബ്ലൂ റെഡി. ഗ്രീനും കൊടുത്തു. അപ്പൊ നമ്മുടെ പ്ലേറ്റ് ഇതാ റെഡിയായി. നമ്മൾ എന്ത് ചെയ്തു എന്നിട്ട് പൊന്നു? അതിന് ഓരോ തണ്ടൊക്കെ നമ്മുടെ ഇഷ്ടത്തിന്. ആ ആ എന്നിട്ട് ഓക്കെ ഓക്കെ, അങ്ങനെ ഇതിപ്പോ ഈസി അല്ലേ? അപ്പൊ എല്ലാരോടും പറഞ്ഞു കൊടുക്കൂ, ഇത് ഈസിയാ. ഓക്കെ ഓക്കെ, അപ്പൊ ബൈ പറഞ്ഞോളൂ എല്ലാരോടും.